प्यारे बच्चों, देखिए अगला सबक पेज नंबर 30, पेज नंबर 30 നോക്കിക്കോളൂ. സുൻഹരാ ജമാന, സുൻഹരാ ജമാന, സുവർണകാലം. സുൻഹരാ ജമാന, സുവർണകാലം. ശ്രദ്ധിക്കുക. ഓണം ഹമാര കൗമി തെഹ്വാർ ഹേ. ഓണം ഹമാര കൗമി തെഹ്വാർ ഹേ. ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണ്. ദേശീയ ഉത്സവം. തെഹ്വാർ കൗമി എന്ന് പറഞ്ഞാൽ ദേശീയം, അതായത് കേരളത്തിൻ്റെ ഉത്സവമാണ് കൗമി തെഹ്വാർ. കേരള ദേശത്തിൻ്റെ ഉത്സവമാണ്. കേരള കെ സാരേ ലോഗ്, കേരള കെ സാരേ ലോഗ്, കേരളത്തിലെ എല്ലാ ആളുകളും ബഡി വലിയ ധൂം ധാം സേ, ശ്രദ്ധിക്കുക, ധൂം ധാം സേ ആർഭാടത്തോടെ, ധൂംധാം ആർഭാടം, സേ തോടെ ആർഭാടത്തോടെ ഓണം മനാത്തേ ഹേ, ഓണം ആഘോഷിക്കുന്നു. യെ പ്യാർ വ മുഹബ്ബത്ത്, ഇത് സ്നേഹത്തിൻ്റെയും और ഭായിചാരകി സാഹോദര്യത്തിൻ്റെയും നിശാനി ഹേ, പ്രതീകമാണ്, അടയാളമാണ്. യെ പ്യാർ വ മുഹബ്ബത്ത് സ്നേഹത്തിൻ്റെയും और ഭായിചാരകിക്ക് സാഹോദര്യത്തിൻ്റെയും നിശാനി ഹേ അടയാളമാണ്. കഹാ ജാത്താ ഹേ പറയപ്പെടുന്നു. കെ എന്തെന്നാൽ, ബിക്കോസ് എന്ന് പറയില്ല ഇംഗ്ലീഷിൽ. കഹാ ജാത്താ ഹേ പറയപ്പെടുന്നു. കെ എന്തെന്നാൽ പുരാനെ ജമാനെ മേ, പുരാനെ ജമാനെ മേ പണ്ട് കാലത്ത്, പുരാനെ ജമാനെ മേ പഴയ കാലത്ത്, പുരാതന കാലത്ത്, മഹാബലി നാമി പേരുള്ള ഏക് ഒരു, ഇൻസാഫ് പസന്ത് നീതിമാനായ, ഇൻസാഫ് പസന്ത് നീതിമാനായ രാജാവുണ്ടായിരുന്നു. ഇൻസാഫ് പസന്ത് നീതിമാനായ, നീതി ഇഷ്ടപ്പെടുന്ന. ഉസ്കി ഹുക്കൂമത്ത് മേ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ, ഹുക്കൂമത്ത് എന്നാൽ ഭരണം, ഉസ്കി ഹുക്കൂമത്ത് മേ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ, മുൽക്ക് കെ ദേശത്തിൻ്റെ രാജ്യത്തിൻ്റെ, സാരേ ലോഗ് അതായത് രാജ്യത്തിലെ മുഴുവൻ ആളുകളും, ആ രാജ്യത്തിലെ മുൽക്ക് കെ സാരേ ലോഗ് രാജ്യത്തിലെ സാരേ ലോകം എല്ലാ ജനങ്ങളും, പ്യാർ വ മുഹബ്ബത്ത് സ്നേഹത്തോടെയും, ഇത്തിഹാദ് വ ഇത്തിഫാഖ് ഐക്യം, ഇത് രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. ഇത്തിഹാദ് വ ഇത്തിഫാഖ് ഐക്യത്തോടെയും, ഔർ ഖുശ്ഹാലി കെ സാത്ത് ഐശ്വര്യത്തോടെയും, അതായത് സന്തോഷത്തോടെയും, ജിന്ദഗി ഗുസാർത്തേ ഥേ ജീവിതം കഴിച്ചുകൂട്ടിയിരുന്നു, അതായത് ജീവിച്ചിരുന്നു. ജിന്ദഗി ജീവിതം. ഖുശാലി കെ സാത്ത് ഐശ്വര്യത്തോടെയും സന്തോഷത്തോടെയും, ജിന്ദഗി ഗുസാർത്തേ ജീവിതം കഴിച്ചുകൂട്ടിയിരുന്നു. ഉസ്കി യാദ് മേ, യാദ് എന്ന് പറഞ്ഞാൽ സ്മരണ, ഓർമ്മ. ഉസ്കി യാദ് മേ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ, ഓണം മനായ ജാത്താ ഹേ, ഓണം മനായ ജാത്താ ഹേ ഓണം ആഘോഷിച്ചു വരുന്നു. മനായ ജാത്താ ഹേ, യാദ് എന്ന് പറഞ്ഞാൽ ഓർമ്മ, ജിന്ദഗി എന്ന് പറഞ്ഞാൽ ജീവിതം, ജിന്ദഗി ഗുസാർന ജീവിക്കുക എന്നർത്ഥം. മനസ്സിലായില്ലേ? ഹുക്കൂമത്ത് ഭരണം, മുൽക്ക് എന്ന് പറഞ്ഞാൽ രാജ്യം, പ്യാർ മുഹബത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹം, ഇത്തിയാദ് ഇത്തിഫാഖ് എന്ന് പറഞ്ഞാൽ ഐക്യം, ഖുശ്ഹാലി എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ എന്നർത്ഥം. കഹാ ജാത്താ ഹേ പറയപ്പെടുന്നു. പുരാനെ ജമാനെ പണ്ട് കാലത്ത്, നാമി പേരുള്ള, ഇൻസാഫ് പസന്ത് നീതിമാൻ. അടുത്തത് നോക്കിക്കോളൂ. മനാത്തേ ഹേ ആഘോഷിക്കുന്നു, പ്യാർ മുഹമ്മദ് ഇഷ്ടം ഞാൻ പറഞ്ഞു, ഭായിചാരകി സാഹോദര്യം, നിശാനി അടയാളം, കൗമി തെഹ്വാർ ദേശീയ ഉത്സവം, പിന്നെ ധൂംധാം എന്നാൽ ആർഭാടം, സുൻഹരാ ജമാന സുവർണകാലം. അപ്പോൾ ഇത്രയും വാക്കുകൾ കണ്ടെത്തി എഴുതുക. ഓക്കെ, ശുക്രിയ.